everyone, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈ ലോറിയൽ പാരീസിൻ്റെ ഷാമ്പൂൻ്റെയും കണ്ടീഷണറിൻ്റെയും ഒരു റിവ്യൂ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ഞാൻ ഒട്ടും തന്നെ ലേറ്റ് ആയിപ്പിക്കുന്നില്ല. അതിന് മുമ്പായിട്ട് പുതിയൊരു യൂട്യൂബർ എന്ന നിലയ്ക്ക് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ഓക്കെ, ഇത് വന്നിട്ടാണ് ലോറിയൽ പാരീസിൻ്റെ ടോട്ടൽ റിപ്പയർ 5 അഡ്വാൻസ്ഡ് റിപ്പയറിംഗ് ഷാമ്പൂം. ഇത് വന്നിട്ടാണ് ഷാമ്പൂ. മറ്റേത് വന്നിട്ട് കണ്ടീഷണറാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഈ ഷാമ്പൂവിൻ്റെ പ്രൈസ് വന്നിട്ട് ഭയങ്കര എഫോർഡബിൾ പ്രൈസാണ്. നോക്കി 65 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. ഞാനിവിടെ ഇവിടെ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഓൺലൈനിൽ നിന്നാണ് ഞാൻ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. 65 റുപ്പീസേ ഉള്ളൂ. ഇതിൻ്റെ പാക്കേജിങ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു പാക്കേജിങ് ആണ്. ഫ്രണ്ടിൽ ടോപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷാമ്പൂ എടുക്കാം. ഇതിൻ്റെ ഉള്ളിലില്ല, ഞാൻ ഓൾമോസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഇതിൻ്റെ എങ്ങനെയാണ് കൺസിസ്റ്റൻസി എന്ന് കാണിച്ചു തരാൻ എനിക്ക് പറ്റില്ല. സോ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക. ഇത് വന്നിട്ടാണ് കണ്ടീഷണർ, ലോറിയൽ പാരീസ് റിപ്പയർ 5ൻ്റെ കണ്ടീഷണർ എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടും ഭയങ്കര അഫോർഡബിൾ പ്രൈസാണ്. നോക്കി 99 റുപ്പീസേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസും. ഷാമ്പൂവിന് വന്നിട്ട് 65ഉം ഇതിന് വന്നിട്ട് 99 റുപ്പീസേ ഉള്ളൂ കണ്ടീഷണറിന്. ഇതിൽ ഓൾറെഡി അവർ കൊടുത്തിട്ടുണ്ട്. ഈ ലോറിയൽ പാരീസിൻ്റെ ടോട്ടൽ റിപ്പയർ 5 എന്ന് പറയുന്നത് ഡാമേജ്ഡ് ഹെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓൾറെഡി ഇതിൽ കൊടുത്തിട്ടുണ്ട്. നോക്കിയത് ഇവിടെ എഴുതിയിട്ടുണ്ട് അവർ. ഡാമേജ്ഡ് ഹെയർ ഫോൾ, ഡ്രൈനസ്, റഫ്നെസ്, ഡൾനെസ് ആൻഡ് സ്പ്ലിറ്റൻസിനെല്ലാം അടിപൊളിയാണെന്ന് ഇവരിൽ എഴുതിയിട്ടുണ്ട്. എനിക്കിത് യൂസ് ചെയ്തിട്ട് എന്താ ഫീൽ ചെയ്തത് ഞാൻ പറയും. എൻ്റെ ഹെയർ വന്നിട്ട് ഭയങ്കര ഡ്രൈ പ്ലസ് ഫ്രിസി ഉള്ള ഹെയർ ടൈപ്പാണ്. എനിക്കിത് യൂസ് ചെയ്തിട്ട് നമുക്ക് എഫോർഡബിൾ റേറ്റിൽ നമുക്ക് നല്ലോണം നമ്മളെ ഫ്രിസിനെസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഷാമ്പൂ ആണ്. എൻ്റെ ഭയങ്കര ഫ്രിസിയുള്ള ഹെയർ, ഡ്രൈവാണ്, ഭയങ്കര ഫ്രിസിയുള്ള ഹെയർ ആയിരുന്നു. പക്ഷെ ഇത് യൂസ് ചെയ്തപ്പോൾ നല്ലോണം ഫ്രിസിനെസ് കുറവുണ്ട്. നമ്മൾ ഇതിൻ്റെ ഷാമ്പും കൂടി യൂസ് ചെയ്യുമ്പോഴും കണ്ടീഷണർ പ്ലസ് ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടീഷണർ കൂടി യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഇഫക്റ്റ് കിട്ടുള്ളൂ. നമ്മൾ രണ്ടും കൂടി യൂസ് ചെയ്യുമ്പോൾ സ്പ്ലിറ്റൻസ് നമുക്ക് വരില്ല എന്ന് ഞാൻ പറയും. കാരണം എനിക്കിത് യൂസ് ചെയ്തപ്പോൾ രണ്ടും കൂടി യൂസ് ചെയ്തപ്പോൾ സ്പ്ലിറ്റൻസ് വന്നിട്ടില്ല. സ്പ്ലിറ്റൻസ് വരാണ്ടിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് ഞാൻ ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഞാൻ ഒരിക്കലും ഇത് സജസ്റ്റ് ചെയ്യില്ല. ബിക്കോസ് ഡാൻഡ്രഫ് ഉള്ളവർക്ക് നമ്മുടെ സ്കാൾപ്പ് കുറച്ചും കൂടി ഡ്രൈ ആക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ഹെയറിൽ എനിക്ക് വന്നിട്ട് ഡാൻഡ്രഫ് ഉണ്ട്. സോ നമ്മുടെ ഫ്രിസിനെസ് കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ഡാൻഡ്രഫ് ഉള്ളത് കൊണ്ട് ഡാൻഡ്രഫ് കുറച്ചും കൂടി കൂടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ദാറ്റ് മീൻസ് എനിക്ക് കുറച്ചും കൂടി ഡ്രൈ ആകുമ്പോഴാണല്ലോ നമ്മുടെ ഡാൻഡ്രഫ് കൂടെ. അപ്പോൾ ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഞാൻ ഒരിക്കലും ഇത് സജസ്റ്റ് ചെയ്യില്ല. സോ ഡാൻഡ്രഫ് ഉള്ളവർ ഇത് യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഡാൻഡ്രഫ് ഉള്ളവർ കുറച്ചുകൂടി മൈൽഡായിട്ടുള്ള ഷാമ്പൂ യൂസ് ചെയ്യണം. ഇത് പാരബൻ ഫ്രീ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാരബൻ ഫ്രീ ആണോ, പാരബൻസിൽ എഴുതിയിട്ടില്ല. നമുക്ക് ഞാൻ പ്രൊഡക്ട്സ് കാണിച്ചു തരാം. ഫോക്കസ് കണ്ടോ, ഇതിൽ പാരബൻസ് ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ പാരബൻ ഫ്രീ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണ്, നിങ്ങളുടെ ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണ്, അല്ലെങ്കിൽ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത് യൂസ് ചെയ്യാം. പക്ഷേ ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഞാനത് ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. ബിക്കോസ് നമ്മുടെ സ്കാൾപ്പ് കുറച്ചും കൂടി ഡ്രൈ ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇതിൻ്റെ കണ്ടീഷണർ വന്നിട്ട് എനിക്ക് അത്രയ്ക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കുറച്ച് ഹെയർ ഫോളോ ചെയ്യുന്ന പോലെ തോന്നി കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ ലോറിയലിൻ്റെ. പക്ഷെ രണ്ടും കൂടി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുടി നല്ലോണം ഫ്രിസിനെസ് നമ്മൾ കൺട്രോൾ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് യൂസ് ചെയ്തിട്ട് ഇത്രയാണ് തോന്നിയത്. ഇത് വന്നിട്ട് നമുക്കൊരു 1.5 യൂസ് ചെയ്യാനുള്ള 1.5 ഒക്കെ മന്ത് യൂസ് ചെയ്യാനുള്ള പ്രൊഡക്റ്റേ ഉള്ളൂ. എഫോർഡബിൾ റേറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷാമ്പും കണ്ടീഷണറാണ്. ഞാനിത് ഓൾമോസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞ് തീർത്തിട്ടുണ്ട്. സോ ഞങ്ങൾക്ക് ഒക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണ്, ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഞാൻ ഒരിക്കലും ഇത് സജസ്റ്റ് ചെയ്യില്ല. ഓക്കെ, ഞാൻ ഈ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.